എല്ലാവർക്കും ഒരിക്കൽ കൂടി മാസ്റ്റർ ഐഡിയാസിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടി അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ചിരട്ട കൊണ്ട് ഒരു മോതിരമാണ്, നിങ്ങൾക്ക് കാണുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മോതിരമാണ്. ചിരട്ട കൊണ്ട് നമ്മളൊരു മോതിരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മോതിരം എങ്ങനെ ചെയ്തതെന്ന് പറയാം. അപ്പോൾ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെച്ച് താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കാണാം. ചിരട്ട മോതിരം ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനം വേണമെന്ന് പറയാം. ഫസ്റ്റ് നമുക്ക് ഇതുപോലത്തെ ഒരു ചിരട്ട വേണം. ഇത് കണ്ണുള്ള ചിരട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കണ്ണുള്ള ഒരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത് നമ്മൾ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐസോബ്ലേഡ് ഫ്രെയിമും ഐസോബ്ലേഡും വേണം മുറിക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് വേണ്ടത് സ്വാൻ പേപ്പറാണ് വേണ്ടത്. സ്വാൻ പേപ്പർ ഞാനിത് പലകെ ഒട്ടിച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കണ്ണുള്ള ചിരട്ടയിൽ ഒരു കിഴിത്ത് ഇടണം. അപ്പം ഞാൻ കത്തറി വെച്ചൊരു കിഴിത്ത് ഇടുകയാണ്. ഇതുപോലെ ഒരു ചെറിയൊരു കിഴിത്ത് ഇടണം. എന്നിട്ട് നമുക്ക് ഇത് സ്ക്വയറി കട്ട് ചെയ്തെടുക്കണം, സ്ക്വയറി കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ സ്ക്വയറി കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇതുപോലെ സ്ക്വയറി കട്ട് ചെയ്തെടുക്കണം. നമ്മൾ സ്ക്വയറി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ കിട്ടും. സ്ക്വയറി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വിരലിലാണ് ഇടുന്നതെന്ന് വെച്ചാൽ ആ വിരലിൻ്റെ അത്രയും ഓട്ടം നമുക്ക് ഉണ്ടാക്കണം, കിഴുത്ത് നമുക്ക് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ ഒരു കത്രി എടുത്ത് വെച്ച് വലിയ വലിയ കിഴുത്തിയാക്കി കൊടുക്കണം. നമ്മളെ ഏത് കൈ വിരലിലേണ്ടേ അത്രയും കിഴുത്തിയാക്കി കൊടുക്കണം. അപ്പം ഞാൻ ഒരു വിരൽ ഇടാനുള്ള കിഴുത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ഈ കയ്യിലാണ് മോതിരം ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ അതേ അളവിലുള്ള കിഴുത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഞാൻ രണ്ട് മൂലയും കട്ട് ചെയ്ത് കളയുവാണ്. ഇതുപോലെ രണ്ട് മൂലയും ഞാൻ കട്ട് ചെയ്ത് കളയുവാണ്. ഇപ്പം ഞാൻ രണ്ട് മൂലയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ രണ്ട് മൂലയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉരച്ചെടുക്കണം. അപ്പം ഞാൻ സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ചെടുക്കുവാണ്. ഒരു റൗണ്ട് ഷേപ്പ് കിട്ടണം, റൗണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനെ റൗണ്ടാക്കിയെടുത്ത് വണ്ണമൊക്കെ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കിയെടുക്കണം നിങ്ങൾ. ഞാനിതുപോലെ താഴ്വശം റൗണ്ടും മേളുവശം ഒരു പ്ലെയിൻ രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം പണി കഴിഞ്ഞിരിക്കുവാണ്. മോതിരത്തിൻ്റെ സമയം കുറഞ്ഞ് നമ്മളൊരു മോതിരം നിർമ്മിച്ചിരിക്കുവാണ്. ഇനിയും നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വാർണിഷ് അടിക്കണം. ആ പരിപാടിയിലേക്ക് പോവാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല വാർണിഷ് അടിക്കുന്ന കാര്യം. അത് നമുക്ക് അടിക്കാം വാർണിഷ്. അപ്പോൾ മൊത്തം നമുക്ക് വാർണിഷ് അടിച്ചെടുക്കാം, മൊത്തം നമുക്ക് വാർണിഷ് അടിച്ചെടുക്കാം. അപ്പം ഞാൻ മൊത്തം വാർണിഷ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണക്കാൻ വെച്ചിട്ട് നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞ് നമുക്ക് കയ്യിലിട്ട് നോക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇന്നത്തെ മോതിരം ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം ഇതിനെപ്പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക. പിന്നെ നമുക്ക് ഇതുപോലത്തെ മോതിരം, ഇതുപോലത്തെ നിങ്ങൾ കാണുന്നത് തോന്നുന്നു, ഇതുപോലത്തെ മോതിരം ചിരട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതുണ്ടാക്കണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് അറിയിക്കുക. എന്തുവാ ഇതുപോലത്തെയും കൂടെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാവോ എന്ന്. ഇതും എനിക്കറിയാം, ഇതുപോലെ ഉണ്ടാക്കുന്നത് എനിക്കറിയാം. അപ്പം ഞാനിത് സിമ്പിളായിട്ട് കുഞ്ഞതായിട്ട് ഉണ്ടാക്കാനാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം ഇനി നല്ല വീഡിയോ വരെ, നല്ലതെന്ന് പറഞ്ഞാൽ അടുത്ത വീഡിയോ വരെ ക്യാമറമാൻ സജിയോടൊപ്പം പോളിമിനി സെൻ ചെയ്യാം.